ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ട്രാവൽ വേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത് നമ്മുടെ ഒരു ചെറിയൊരു ബൈക്കിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഇന്ന് ട്രാവൽ വീഡിയോ അല്ല, അല്ലെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗ് ആയിട്ടല്ല വന്നത്. നമ്മുടെ ഒരു ചെറിയൊരു സൂപ്പർ ബൈക്ക് സെഗ്മെൻറ്റിൽ നമ്മുടെ ബെൻലി 600i ഒരു ചെറിയൊരു ഓണർഷിപ്പ് റിവ്യൂ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഓണർഷിപ്പ് റിവ്യൂയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ അടുത്തേക്കുന്ന വിപിനാണ്. വിപിൻ ബ്രോയുടെ ആണ് നമ്മുടെ 600i, നമ്മുടെ ബെൻലി 600i. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഓണർഷിപ്പ് റിവ്യൂ ആണ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ വണ്ടി എടുത്തതിൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസും അതിൻ്റെ നെഗറ്റീവ്സും പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഓൾറെഡി വണ്ടി ഇറങ്ങിയിട്ട് ഒരുപാട് ടൈം ആയതിപ്പോൾ ജസ്റ്റ് ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. അതിൻ്റെ എല്ലാ വശങ്ങളും, നല്ല വശങ്ങളും കുറച്ച് നെഗറ്റീവായിട്ടുള്ള കുറച്ച് സെക്ഷൻസും അതും ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം അല്ലേ? ശരി. To keep it rolling, there's no time to be wasting. I'd just rather move it along. Got both feet but in different waters. I need space more than orders. I'd just rather move it along. I know how you're feeling, 'cause sometimes I do tight. Not tonight, you're gonna hear me. Gon' dance it off goodbye. My love, can we drop this? Our time can't pass us by. This bond makes stronger just to be. This bond makes stronger. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ ഒരു ബെൻലി 600i ഓണറാണ് നമ്മുടെ വിപിൻ. അപ്പോൾ നമ്മുടെ ഇതിലെന്താ, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ജസ്റ്റ് പറയാം, എന്താ പറയാം, നമുക്ക് ഈ വണ്ടി എടുക്കാൻ അല്ലെങ്കിൽ സൂപ്പർ ബൈക്ക് സെഗ്മെൻറ്റ് ബൈക്കിലോട്ട് വരാനുള്ള താല്പര്യം ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു ഇത് പറഞ്ഞാൽ മതി നമുക്ക്. ഓക്കെ, എനിക്ക് പണ്ട് തൊട്ടേ ബൈക്ക് ഭയങ്കര ക്രേസാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഇതിൽ വന്നതല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വന്നതാണ്. ഫസ്റ്റ് വണ്ടി അവഞ്ചർ ആയിരുന്നു. അവഞ്ചർ കഴിഞ്ഞിട്ട് മഹീന്ദ്ര മോജോ 300, അത് കഴിഞ്ഞിട്ട് ഹാർലി സ്ട്രീറ്റ് 750, ഹാർലി ഡേവിഡ്സൺ സ്ട്രീറ്റ് ഉണ്ടായിരുന്നല്ലേ? ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബെൻലിയിലോട്ട് വന്നത്. അപ്പോൾ നേരെ ഡയറക്റ്റ് ഒരു ബെൻലി സൂപ്പർ ബൈക്കിലോട്ട് കയറിയതല്ല. നമ്മുടെ അവഞ്ചർ, നമ്മുടെ മോജോ അല്ലേ, അത് കഴിഞ്ഞ് മോജോ, ഹാർലി, അത് കഴിഞ്ഞിട്ടാണ് നേരെ നമ്മുടെ ബെൻലി 600 നമ്മുടെ ബാക്കിൽ തന്നെ ഇരിപ്പുണ്ട്. ബേസിക്കായിട്ട് നമ്മുടെ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ മെയിൻലി കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് മെയിൻ അട്രാക്ഷൻ എന്താണ് ഈ വണ്ടിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ സൗണ്ട് തന്നെയാണ്. എല്ലാവർക്കും അറിയാം, വലിയുടെ സൗണ്ടാണ് എല്ലാവർക്കും. എക്സോസ്റ്റ് തന്നെയാണല്ലേ? എക്സോസ്റ്റ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ. ഇതിൽ അതിന്റെ സൗണ്ട് എന്ന് പറയുമ്പോൾ അത് തന്നെയാണ്. എന്ന് വെച്ചാൽ നല്ല റിയാക്ഷൻ ആൾക്കാർ നമ്മൾ പബ്ലിക്കിന്റെ ഇടയിൽ വണ്ടി കൊണ്ടുപോകുമ്പോൾ അത്യാവശ്യം പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത് നല്ല റോഡ് പ്രസൻസ് ആയിരുന്നാലും പെട്ടെന്ന് ശ്രദ്ധിക്കും. അത്യാവശ്യം ഒരു ബൾക്കി ലുക്കാണ് വണ്ടിക്ക്. അതുപോലെ അത്യാവശ്യം വെയിറ്റും ഉണ്ടല്ലേ വണ്ടിക്ക്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. 230 കിലോ. അതെ 230 കിലോ ആണ് വണ്ടിക്ക് വെയിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പില്ലിൻ്റെ അണ്ടർ സീറ്റിലാണ് നമ്മുടെ എക്സോസ്റ്റ്. അത് ഞാൻ പിന്നെ എടുത്തോളാം. എക്സോസ്റ്റ് കാര്യം നീ ഒന്ന് ഇത് ചെയ്തോണെങ്കിൽ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ പില്ലിൻ്റെ അണ്ടർ സീറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് സ്റ്റോക്കല്ല അല്ലേ? ഇത് സ്റ്റോക്കല്ല. സ്റ്റോക്കിൽ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വണ്ടി ഓടി വന്ന് ചെറിയൊരു ഹീറ്റുണ്ട്. നമ്മുടെ സ്റ്റോക്കിൽ വരുമ്പോൾ ഹീറ്റ് ഷീൽഡ് അതിൽ ഓൾറെഡി അല്ലേ ഒരു കവറിങ് വരും. അപ്പോൾ നമുക്ക് പില്ലൻസ് ഇരിക്കുമ്പോൾ അത്രയും ഡിസ്കംഫർട്ട്, അത്യാവശ്യം കംഫർട്ടായിരിക്കും. എന്നാലും ചെറിയൊരു ഹീറ്റ് അത് ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള അല്ലേ, ഈ സൈഡിൽ നിന്ന് കറങ്ങി ആ ഒരു ഹീറ്റാണ്. അല്ലാതെ ഇവിടെ തൊടുമ്പം ആ ഒരു ഷീൽഡ് വരുന്നതുകൊണ്ട് ഇതിപ്പോൾ സ്റ്റോക്കല്ല വെച്ചേക്കുന്നത്. ലിയോ വിൻസിൻ്റെ കോബ്ര എന്ന് പറയുന്ന മോഡലാണ്. ഓക്കെ, ലിയോ വിൻസിൻ്റെ കോബ്ര അല്ലേ? കോബ്ര എന്നൊരു മോഡലാണ് ഇപ്പം ഇതിലിപ്പോൾ ഇൻബിൽട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ അടുത്ത് വരുവാണെങ്കിൽ നമുക്ക് ഇതിലോട്ട് പോവാം. വണ്ടിയുടെ മെയിൻ
അട്രാക്റ്റീവ് സെക്ഷനിലോട്ടാണെങ്കിൽ അടുത്ത് നേരെ കാണാം. മെയിൻ അട്രാക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ബൾക്കിനെസ് ആണ്. ഓക്കെ, വണ്ടി ഒരു എന്തുവാ ഒരു പക്ക ഹെവി ലുക്കാണ് നമുക്ക് അല്ലേ വണ്ടിക്ക് വന്നിട്ടുള്ള അത്രയും പക്ക ഹെവി ലുക്ക് തന്നെയാണ് വണ്ടിക്കുള്ളത്. അത്യാവശ്യം പറഞ്ഞ കണക്ക് വെയിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം 230 kg വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ റൈഡിങ് കംഫർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ ഓണർഷിപ്പിലെന്ന് മീൻസ് നിങ്ങൾ ഉപയോഗിച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന രീതിയിൽ അതിൻ്റെ കംഫർട്ടും കാര്യങ്ങളും എങ്ങനെയാണ്? റൈഡിങ് കംഫർട്ട് എന്ന് പറയുമ്പോൾ ഹൈവേസിൽ നല്ല സ്മൂത്താണ്, നല്ല അടിപൊളിയാണ് ഓടിച്ചിട്ട് പോകാൻ, നല്ല ഫണ്ണാണ്. ഹൈവേ ക്രൂസ് പക്ക അല്ലേ? പക്ക. പക്ഷേ ട്രാഫിക്കിലോ ബാക്കിയുള്ള സബ് റോഡ്സിലോ പറ്റുന്നില്ല. എന്നുവെച്ചാൽ ബൈക്ക് ഹെവിയാണ്, അതുകൊണ്ട് അതുപോലെ ഫ്രണ്ടിൽ നല്ല വെയിറ്റും ഫീൽ ചെയ്യും. പിന്നെ ഒടുവില്ല വണ്ടിക്ക്. അപ്പോൾ അതിനായിട്ടുള്ള കർവ് കുറച്ച് പ്രശ്നമാണ് അല്ലേ? വണ്ടി ഇത് ചെയ്യുമ്പോൾ നമ്മൾ കർവ് ചെയ്യുമ്പോൾ കുറച്ച് ഇതുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സിറ്റി റൈഡൊക്കെ ആകുമ്പോൾ. ഇത് മെയിനായിട്ട് നമ്മുടെ കംഫർട്ട്, നമ്മുടെ ഹൈവേ ക്രൂസിന് വേണ്ടി കംഫർട്ടാണ്, അതാണ് വരുന്നത്. സൂപ്പർ ബൈക്ക് അറിയാം നമ്മളെല്ലാവരും. അത് ഒരു ഹൈവേ ക്രൂസ് എന്ന് വെച്ചാൽ മാക്സിമം സ്പീഡ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നതിനാണ്. ഇതിൽ എത്രയാണ് മാക്സിമം ഇതിൽ കയറിയിട്ടുള്ളത്? ഞാൻ അങ്ങനെ വലുതായിട്ട് സ്പീഡ് പുള്ളി ഇതിപ്പം പ്രീവിയസ് ഓണർ ഐ തിങ്ക് 212 213 ഓക്കെ. 212 km/h കയറിയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മളെ വിപിൻ എത്ര ആയിരിക്കും മാക്സിമം ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്? ഒരു റാഷ് ഡ്രൈവ് വല്ലതും ഉണ്ടോ? അങ്ങനെ റാഷ് ഡ്രൈവ് പരിപാടിയൊന്നുമില്ല, സേഫ് ഡ്രൈവ് ഒക്കെ തന്നെയാണ്. പേടിയാണ് ഓടിക്കാനായിട്ട്. അത്യാവശ്യം അല്ല, നമ്മൾ സേഫ് റൈഡ് ചെയ്താൽ മതി. അത്യാവശ്യം ഗിയേഴ്സും കാര്യങ്ങളൊക്കെ റൈഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഗിയേഴ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളതിനെ മിസ്യൂസ് ചെയ്യാതിരിക്കുക നമ്മൾ മാക്സിമം. പിന്നെ അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ എക്സോസ്റ്റ് മെയിൻലി അട്രാക്ഷനാണ് നമ്മുടെ എക്സോസ്റ്റായി നമ്മുടെ വണ്ടിയുടെ ലുക്ക് വൈസ് ആണ് വണ്ടിയുടെ ഒരു ഹൾക്കി ലുക്കുണ്ട് വണ്ടിക്ക്. അത് തന്നെയാണ് മെയിൻലി വരുന്നത്. പിന്നെ നമ്മുടെ ഹാൻഡ്ലിങ് പറഞ്ഞു, അതുപോലെ അത്യാവശ്യം കുറച്ച് ഇത് ഹൈവേ ക്രൂസിന് പക്കയാണ്. പക്ഷേ സിറ്റി റൈഡ് വരുമ്പോൾ കുറച്ച് ഇതുണ്ട്, കുറച്ച് നമ്മളെന്താ ഒരു ഇത്തിരി നമ്മൾ ഇത് കൊടുക്കേണ്ടി വരും, വണ്ടിക്ക് ബുദ്ധിമുട്ട് ഇത് കൊടുക്കേണ്ടി വരും. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ സസ്പെൻഷൻ വൈസ് വരുവാണെങ്കിൽ സസ്പെൻഷന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആണല്ലേ? സ്മൂത്തൊക്കെയാണ്, പക്ഷേ നമുക്ക് അഡ്ജസ്റ്റബിളും ആണ്. ഹാർഡാക്കാം, സ്മൂത്താക്കാം, അഡ്ജസ്റ്റബിൾ ആണ്. പക്ഷേ പെട്ടെന്ന് പോകും. സസ്പെൻഷന് പെട്ടെന്ന് റിലയബിലിറ്റി ഇല്ല, പെട്ടെന്ന് പോകും സസ്പെൻഷൻ. പെട്ടെന്ന് അത് ജനലിക്ക് വരുന്ന ഒരു മെയിൻ ഡിഫോൾട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റമറിൻ്റെ റിവ്യൂ ആണ്. നമ്മുടെ ഇത് വരുമ്പോൾ നമ്മുടെ എന്താ ഈ സസ്പെൻഷൻ ലൈഫ് കുറവാണെന്നാണ് പുള്ളി പറയുന്നത്. എല്ലാവർക്കും അങ്ങനെയൊന്നും അറിയില്ല. അതൊരു നെഗറ്റീവ്സ് ആയിട്ട് പക്കാ നെഗറ്റീവ്സ് ആയിട്ട് പറയുന്നതല്ല, പുള്ളിയുടെ ഇതിലൊന്ന് വ്യൂസിലൊന്ന് പറയുന്നതാണ്. അപ്പോൾ സസ്പെൻഷനിൽ കുറച്ച് ലൈഫ് കുറവെന്ന് പുള്ളിയുടെ വ്യൂസിലൊന്ന് ഇത് പുള്ളിയുടെ സൈഡ് ഓഫ് വ്യൂവിൽ ഇത് ചെയ്തു. അപ്പോൾ അത് എല്ലാവരുടെയും അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അത് ആ ഒരു ഡിഫോൾട്ട് കാണും. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. അതും നമുക്ക് അത് കഴിഞ്ഞിട്ട് അടുത്ത പോർഷനിലോട്ട് പോകുകയാണെങ്കിൽ അത് മെയിൻലി അടുത്തത് നമുക്ക് സെഗ്മെൻറ്റ് പിടിക്കാൻ വണ്ടിയില്ല. സ്പീഡോമീറ്റർ നെഗറ്റീവ് ആണെങ്കിൽ സ്പീഡോമീറ്ററും ബെല്ലിയുടെ പെട്ടെന്ന് പോകുന്നതാണ്. ഇപ്പോൾ വാഷൊക്കെ ചെയ്യുമ്പോൾ വെള്ളം ഇറങ്ങി പിന്നെ ചെറിയ മങ്ങലുണ്ടാവും, പിന്നെ ഫുള്ളായിട്ട് പോകും. ഇപ്പോൾ ഞാനും എൻ്റെ സ്പീഡോമീറ്ററും പോയിരിക്കുകയാണ്. വാഷിന് കൊടുത്ത് മുന്നേ പ്രീവിയസ് ഓണറിൻ്റെ കയ്യിൽ ചെറിയ മങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൈ കിട്ടിയതിന് ശേഷം വാഷിന് കൊടുത്തു. അപ്പോൾ ഫുള്ളായിട്ട് പോയായിരുന്നു. അപ്പോൾ എൻ്റെ മാത്രമല്ല മിക്ക ബെനലി ഓണേഴ്സിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് ഡിസ്പ്ലേയിൽ. ഇതാണ് നമ്മുടെ ബെൻലിയുടെ 600i ഒരു ബേസ് അല്ലേ, ഒരു ബേസിക് സ്പീഡോമീറ്റർ എന്ന് തന്നെ അതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങൾ ബേസ് ലെവലിലുള്ളതാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ വാട്ടർ വാഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്തോട്ട് വെള്ളം ഇറങ്ങുന്നു എന്നുള്ളൊരു ചെറിയൊരു ഇതുകൂടെ ഉണ്ട്. എനിക്കുള്ളൊരു കാര്യം എല്ലാ വണ്ടികളും വരുന്നതാണ്. ഈ ബെൻലിയുടെ എല്ലാ 300 ആയിരുന്നാലും 250 വരുന്നൊരു കാര്യമാണ്. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടിയുടെ മെയിൻലി അടുത്തൊരു സെഗ്മെൻറ്റിലോട്ട് പോവുകയാണെങ്കിൽ എന്ത് നമുക്ക് എന്നുവെച്ചാൽ നമ്മുടെ എന്ത് നെഗറ്റീവ് ആയിരുന്നാലും പോസിറ്റീവ് ആയിരുന്നാലും നെഗറ്റീവ് പറയുമ്പോൾ ഇത് ഓടിച്ചിട്ടില്ലാത്ത പുറമെ ആൾക്കാർ പറയും ബെനലി 600 അത് സാധാ വണ്ടി പോലെ ഓടുന്ന സാധാ ഒരു 200 അല്ലെങ്കിൽ ഡൊമിനോ 400 അതിൻ്റെയൊക്കെ പവറേ ഉള്ളൂ, അങ്ങനെ പവർ കുറഞ്ഞ വണ്ടിയാണ്, അങ്ങനെ പലരും പറയും. പുറത്തുനിന്ന് വണ്ടി നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്തവരായിരിക്കും ചിലപ്പോൾ പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാർലിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇനീഷ്യൽ പവർ കുറവാണ് സത്യം. ഇനീഷ്യൽ ബോട്ടം എടുക്കുമ്പോൾ ഇനീഷ്യൽ പവർ വണ്ടി പോലെ. പക്ഷേ 600 എടുക്കാൻ ഒരാളാണ് ഓടിച്ചുകൊണ്ട് പോയി ഇനീഷ്യൽ കുറവാണെന്ന് പറഞ്ഞ് കൈ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ 100 കിലോമീറ്റർ കഴിയുമ്പോൾ 100 കിലോമീറ്റർ ടോപ്പ് ലെവലോട്ട് കഴിയുമ്പോൾ അപ്പോഴാണ് ഇതിൻ്റെ പവർ എന്താണെന്ന് അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. 100 കഴിയുമ്പോൾ കൈ നിൽക്കത്തില്ല.
നല്ല രീതിക്ക് അങ്ങ് പോകേണ്ടിരിക്കും. പക്ഷേ ടോപ്പ് ലെവലിലോട്ടാണ് ഇതിൻ്റെ കൂടുതലും പവർ ടോപ്പ് ലെവലിലോട്ട് കയറുന്നത് വെച്ചാൽ ആഫ്റ്റർ 100 നമ്മൾ കയറുമ്പോൾ തന്നെയാണ് വണ്ടിയുടെ ക്യാരക്ടർ അറിയാം. പ്യുവർ ക്യാരക്ടർ കാണുന്ന ആ ടൈമിലാണ്. അപ്പോൾ നമ്മളത്തെ ആൾക്കാർ പറയും അയ്യോ കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു അപ്പോൾ പറയും പവറില്ല അങ്ങനെയാണോ. പക്ഷെ നമ്മൾ ഓടിക്കുന്ന ആൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ പ്രീവിയസ് ഓണർ എൻ്റെ കയ്യിൽ തന്നപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി പവറില്ല എന്നും പറഞ്ഞ് ഓട്ടിക്കരുത്, വണ്ടി ഒരു മാസം കയ്യിൽ വെച്ച് പഴകിയിട്ട് വേണം, നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വേണം വണ്ടിയിൽ എന്തെങ്കിലും കാണിക്കാൻ വേണം. പുള്ളി പറഞ്ഞാണ് കയ്യിൽ തന്നത്. അപ്പോൾ പുള്ളി ഓടിച്ചവർക്ക് നല്ലോണം അറിയാം എങ്ങനെയാണ്. ശരിക്കും നമ്മളൊരു നോർമലി ഒരു വണ്ടി നമ്മൾ ഓടിക്കാത്തൊരു വണ്ടി കൊണ്ട് വെച്ച് റിവ്യൂ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലതാണ് ഒരു ഓണർഷിപ്പ് റിവ്യൂ എന്ന് വെച്ചാൽ ഒരാൾ വെച്ച് ഉപയോഗിക്കുന്ന ഒരു വണ്ടി അതിൻ്റെ ശരിക്കും ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കിയിട്ട് പുള്ളിയുടെ അല്ലേ നമുക്ക് ശരിക്കും അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു റിവ്യൂ തന്നെയാണ് ശരിക്കും വണ്ടിയുടെ റിവ്യൂ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി കൊണ്ടുവച്ച് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് അതിനെപ്പറ്റി നമ്മൾ കുറച്ച് ടോർക്ക് ഉണ്ട്, ഇത്ര സ്പീഡ് ഉണ്ട്, ഇത്ര ഹൈറ്റ് ഉണ്ട്, ഇത്ര വെയിറ്റ് ഉണ്ടെന്ന് പറയുന്നതിനെക്കാട്ടിലും ഒരു യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമറിനെ വെച്ചിട്ട് അവരുടെ റിവ്യൂ എടുക്കുന്നത് തന്നെയാണ് ശരിക്കും. അതുകൊണ്ട് തന്നെയാണ് നല്ല ലേറ്റാണ് എന്നാലും ഒരു വണ്ടി കണ്ടപ്പോൾ ചെയ്യാൻ വേണ്ടി തോന്നി. നമ്മളൊരു സുഹൃത്തൂടെ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇച്ചിരി ലേറ്റായെങ്കിലും അതൊന്ന് ചെയ്തത്. ഇതിപ്പോൾ നമുക്കൊരു നോർമൽ ഒരു ബേസിക് ആയിട്ട് അല്ലേ, ബേസിക് മീൻസ് ഒരു സൂപ്പർ ബൈക്ക് സെഗ്മെന്റ് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വയ്ക്കാൻ പറ്റുന്ന നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കയറാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ 600i അല്ലേ. ബെനലി 600i തന്നെയാണ് നമുക്ക് ശരിക്കും അത്രയും നമുക്ക് ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന ഒരു വണ്ടിയാണ്. കൂടുതൽ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഈ ശരിക്കും പറഞ്ഞ എക്സോസ്റ്റിൽ തന്നെയാണ്, അവരെ സ്റ്റോക്കിൽ തന്നെയാണ് ശരിക്കും സ്റ്റോക്ക്. ഈ ബൈക്ക് അങ്ങനത്തെ ബൈക്കിൻ്റെ ആ കാറ്റഗറിയിൽ സ്റ്റോക്കിൽ നല്ല എക്സോസ്റ്റ് മോഡുള്ളത് ബെനലി തന്നെയാണ്, അതൊന്നും പറയാൻ പറ്റില്ല, ബെനലി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ബെനലി 600iയുടെ മൈലേജ്. ഇപ്പം എല്ലാവരും സൂപ്പർ ബൈക്കിലോട്ട് ആദ്യം പോകുമ്പോൾ ഉള്ള ഒരു കാര്യമാണ് അതിൻ്റെ മെയിൻറ്റെയിൻ കോസ്റ്റും സർവീസ് കോസ്റ്റും മൈലേജ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ നമുക്ക് നേരെ അടുത്ത് മൈലേജിൻ്റെ സെക്ഷനിലോട്ട് പോകും അല്ലേ. ഇത് നമുക്കിപ്പം ഇപ്പോൾ എത്ര മൈലേജ് ഇപ്പം നമുക്ക് റീസെൻ്റ്ലി നമുക്ക് കിട്ടുന്നുണ്ട്? ഒരു 12-13. അപ്പോൾ ഇതിൽ നമ്മുടെ ഇതിപ്പോൾ നോർമലി സിറ്റി റൈഡ് ഹൈവേ ക്രൂസും കൂടെ ആണോ അതോ ഹൈവേ ക്രൂസ് മാത്രം ചെയ്യുമ്പോഴാണോ ഈ ഒരു ഇത് കിട്ടുന്നത്? ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. ഹൈവേ ക്രൂസിൽ എനിക്കൊരു 13 കിട്ടും, നോർമലി ഒരു 12-13. ഞാൻ നോക്കിയപ്പോൾ അല്ല യൂട്യൂബിലല്ല വേറെ റിവ്യൂ ഇതൊക്കെ നോക്കിയപ്പോൾ ചിലർക്ക് 15 കിട്ടുന്നവരുണ്ട്, 15, 20 വരെ 18 കിട്ടുന്നവരുണ്ട്. എന്തായാലും ഇത് തന്നെയാണ് ഈ സെഗ്മെൻറ്റിൽ ഈ വരുന്ന വണ്ടികൾക്ക് ഏകദേശം ഒരു 15-18 ഈ റേഞ്ച് തന്നെയാണ് നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഓണർഷിപ്പിൽ ഇരിക്കുന്ന വണ്ടിക്ക് പുള്ളി കിട്ടുന്ന ഒരു മൈലേജ്. ഹൈവേ ക്രൂസും സിറ്റി റൈഡും എല്ലാം കൂടെ ഒരു സെപ്പറേറ്റ് ഒരു ഹൈവേ ക്രൂസ് മാത്രമല്ല, നമ്മുടെ സിറ്റി റൈഡ് മൊത്തത്തിൽ നോർമലി ഒരു നമ്മുടെ ഡെയിലി കമ്മ്യൂട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ഇത് തന്നെയാണ് അല്ലേ. ഡെയിലി കമ്മ്യൂട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു മൈലേജാണ് പുള്ളി 12-13 ആ റേഞ്ച് പറഞ്ഞാൽ. പിന്നെ അടുത്ത് നമുക്ക് നേരെ നമ്മുടെ സർവീസ് നമ്മുടെ ഇതിൻ്റെ മെയിൻറ്റെയിൻ കോസ്റ്റ് അതിൻ്റെ ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ പുതിയ സർവീസ് സെൻ്റർ വന്നിട്ടുണ്ട്. ഓക്കെ, ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടല്ലേ. നമ്മുടെ നിസാൻ മരിക്കാറില്ലേ, അതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, സൈഡ് കരിക്കാം. ഓക്കെ. അപ്പോൾ സർവീസ് കോസ്റ്റ് പറയുകയാണെങ്കിൽ നോർമൽ സർവീസ് എനിക്കൊരു 8000 രൂപ അടുപ്പിച്ചാവും. എഞ്ചിനോട്ടിലും എല്ലാം. അപ്പോൾ നോർമൽ സർവീസ് ആണെങ്കിൽ 8000 രൂപ അടുപ്പിച്ചാവും. പിന്നെ ബാക്കിയുള്ള പാർട്സിൻ്റെ ഒക്കെ അത് ആ 8000 നമുക്ക് ഒരു കോസ്റ്റ്ലി ആണോ അതോ കുറവാണോ? നമുക്ക് വേറൊരു സൂപ്പർ ബൈക്കിനെ അപേക്ഷിച്ച് വളരെ വലിയ റേറ്റ് അല്ല, പക്ഷെ എന്നാലും ചെറിയ റേറ്റും അല്ല, ഒരു മിഡ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു കോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഫസ്റ്റ് സൂപ്പർ ബൈക്ക് സെഗ്മെൻറ്റിലോട്ട് പോകുന്ന ഒരാൾക്ക് ബേസിക് ലെവൽ മീൻസ് ഒരു മിഡ് റേഞ്ചിൽ അങ്ങനെ മിഡ് റേഞ്ച് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് ഫസ്റ്റ് എടുത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചിലവുണ്ട്, തീരെ കുറവുമല്ല തീരെ ഹൈ ലെവലും അല്ലാത്തൊരു റേറ്റ് തന്നെയാണ് അല്ലേ. നമ്മുടെ ഇന്നത്തെ ബൈക്കിൻ്റെ നമ്മുടെ ബെനലി 600iയുടെ റിവ്യൂ, നമ്മുടെ ഓണർഷിപ്പ് റിവ്യൂ എന്തായാലും ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു റിവ്യൂ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. യൂസ് ചെയ്യുന്ന ഒരാൾ ഓണർഷിപ്പിൽ ഇരിക്കുന്ന ഒരു വണ്ടിയുടെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ തന്നത്. അപ്പോൾ അതെന്തായാലും യൂസ്ഫുള്ളാണ്. ഇനി പുതിയൊരു വണ്ടി 600i എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിലും നമുക്കത് അത്യാവശ്യം ഉപകരിക്കുന്ന ഒരു റിവ്യൂ തന്നെയാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഇന്ന് ഇത്രയും നേരം വീഡിയോയിലുണ്ടായിരുന്നത് വിപിനാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇനി നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ വിപിനെ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാം ഐ ഡി ഞാൻ എന്തായാലും വീഡിയോയുടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.